നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും. സിനിമാ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. രണ്ടിനെക്കുറിച്ചും നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ദൃശ്യം 2 എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഒരു പുതിയ അപ്ഡേറ്റാണ്. പിന്നീട് ഒന്ന് ദുൽഖർ സൽമാൻ അഭിനയിക്കാൻ പോകുന്ന ഒരു വെബ് സീരീസിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ വാർത്തയിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് ദൃശ്യം എന്ന് പറയുന്ന സിനിമയുടെ ഒരു വാർത്ത നമുക്ക് പറയാം. ദൃശ്യം 2 എന്ന് പറയുന്ന സിനിമ വളരെ കാലമായിട്ട് ഈ സിനിമ അനൗൺസ് ചെയ്ത ആ സമയം തൊട്ട് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഈ കൊറോണ ടൈമിൽ ഈ സിനിമ എങ്ങനെ ഷൂട്ട് ചെയ്യും, എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടി എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. എന്ത് തന്നെയാലും എല്ലാ കൊറോണയുടെയും കാര്യങ്ങളെല്ലാം ആ ഒരു നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ പൂജ ഇന്ന് കൊച്ചിയിൽ തുടങ്ങി. പൂജ ഇന്ന് കൊച്ചിയിൽ കഴിഞ്ഞു. പൂജ മാത്രമല്ല, ഇന്ന് തന്നെ സിനിമ ഷൂട്ടിങ്ങും അവിടെ ആരംഭിക്കും. ഇതിൻ്റെ ചിത്രങ്ങളെല്ലാം മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും എല്ലാം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. പക്ഷേ ആ ഒരു സ്റ്റില്ലിൽ മോഹൻലാലിൻ്റെ സാന്നിധ്യം കാണാൻ സാധിക്കുന്നില്ല. ജിത്തു ജോസഫ് ഉണ്ട്, ആൻ്റണി പെരുമ്പാവൂരുണ്ട്, ഗണേഷ് കുമാറുണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് അതിനകത്ത് ഉള്ളത്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സിനിമയുടെ ഇന്നത്തെ ഫസ്റ്റ് ഷോട്ട് എടുക്കുന്ന സമയത്ത് നടത്തിയ ഒരു ചെറിയ ഒരു പൂജയിലൂടെയാണ് സിനിമ തുടങ്ങിയത്. അല്ലാതെ വേറെ അതിനുവേണ്ടി ഒരു പൂജയ്ക്ക് വേണ്ടിയുള്ള ഒരു സെറ്റപ്പൊന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് തന്നെ ഇന്ന് കാലത്ത് എടുക്കുന്ന ഷോട്ടിലുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ആ ഒരു പൂജ നടത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും സിനിമ ഒരു മലയാളത്തിൽ ആദ്യമായിട്ട്, ഈ കൊറോണ കാലഘട്ടത്തിന് ശേഷം മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു സൂപ്പർ താര ചിത്രം ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് സ്മൂത്തായിട്ട് പോയി ഈ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിൽ വേറെ തടസ്സങ്ങളൊന്നുമില്ലാതെ അത് പൂർണ്ണമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, മലയാളത്തിൽ ഇനിയും സിനിമകൾ അനൗൺസ് ചെയ്യും, ഇനിയും സിനിമകൾ ഷൂട്ടിംഗ് ആരംഭിക്കും. അതുപോലെ തന്നെയാണ് ഇനി ഇത് എന്ന് റിലീസ് ചെയ്യിപ്പിക്കുമെന്നുള്ളൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ഒരു ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയുന്നതനുസരിച്ചിട്ട് ദൃശ്യം 2 എന്ന് പറയുന്ന സിനിമയുടെ ബഡ്ജറ്റ് മറ്റുള്ള സിനിമകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റുള്ളൊരു മോഹൻലാൽ സിനിമയെ സംബന്ധിച്ച് വലിയൊരു കുറവുള്ള ഒരു ചിത്രമാണ്. അത് ബഡ്ജറ്റ് വളരെ കുറഞ്ഞ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ OTTയിൽ റിലീസ് ചെയ്യിപ്പിച്ചാലും അവർക്ക് വലിയ ലാഭം കിട്ടാൻ സാധ്യതയുള്ള ഒരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ റിലീസിംഗ് എന്ന് പറയുന്ന പ്രശ്നമില്ല. പക്ഷെ തിയേറ്ററിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് മാത്രം ഇനി അറിയേണ്ടതുള്ളൂ. എന്ന് തുറക്കുമെന്നുള്ളൊരു കാര്യം മാത്രം. എന്ത് തന്നെയാലും അടുത്ത കൊല്ലം പകുതിയോടുകൂടി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ഇനി ഒരു 6-7 മാസങ്ങൾക്ക് കഴിഞ്ഞിട്ട് മാത്രമേ തുറക്കുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാത്തിരിക്കാമെന്ന് തന്നെ. അതിൻ്റെ ഇടയിൽ അടുത്ത ഒരു വലിയ ഒരു ന്യൂസ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ ന്യൂസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദുൽഖർ സൽമാൻ ഒരു വെബ് സീരീസിൽ അഭിനയിക്കുന്നു. വെബ് സീരീസ് മലയാളത്തിലും തമിഴിലും കന്നഡയിലും തെലുങ്കിലുമായിട്ടാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. ഇത് നിർമ്മിക്കുന്നത് മണിരത്നമാണ്. മണിരത്നം തന്നെയാണ് ഇതിൻ്റെ ഒരു സംവിധായകൻ. മണിരത്നത്തിൻ്റെ സ്വന്തം പ്രൊഡക്ഷനിൽ, അദ്ദേഹത്തിൻ്റെ നിർമ്മാണത്തിൽ, അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന 9 സീരീസുകളാണ്, 9 ചെറുകഥകളാണ് ഈ പറഞ്ഞ വെബ് സീരീസ് എന്ന് പറയുന്നത്. അതായത് 9 എപ്പിസോഡുകളായിരിക്കാനാണ് സാധ്യത. ചിത്ര സംവിധാനം ചെയ്യുന്നത് 9 ഡയറക്ടേഴ്സാണ്. 9 കഥകളാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നത്. ഈ വെബ് സീരീസിൻ്റെ പേര് നവരസ എന്നാണ്. നവരസ എന്ന് പറഞ്ഞാൽ നമ്മുടെ നവരസങ്ങൾ തന്നെ ആവാനാണ് സാധ്യത. ഇതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട എല്ലാ നടന്മാരെയും തന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രശസ്തരായിട്ടുള്ള തമിഴ് സംവിധായകരെയും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ വെബ് സീരീസിനെ കുറിച്ച് വാർത്തകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതിനകത്ത് ദുൽഖർ എന്നുള്ള പേരിനപ്പുറമായിട്ട് പറഞ്ഞു കേട്ടത് ഫഹദ് ഫാസിൽ എന്നായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്ന സംഭവത്തിനകത്ത് ഫഹദ് ഫാസിലിൻ്റെ പേരില്ല, പകരം ദുൽഖർ സൽമാനാണ് അതിനകത്ത് വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഇതിനകത്ത് സൂര്യ ഉൾപ്പെടെ സൂര്യ, ദുൽഖർ, വിജയ് സേതുപതി പോലെയുള്ള വലിയ വലിയ താരങ്ങൾ ഇതിനകത്ത് ഓരോ വെബ് സീരീസുകളിൽ നായകനായിട്ട് വരുന്നുണ്ട്. അരവിന്ദ് സ്വാമി നായകനായിട്ട് വരുന്ന വെബ് സീരീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇദ്ദേഹം എന്താണ് സിദ്ധാർത്ഥ്, നമ്മുടെ തെലുങ്ക് തമിഴ് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥ്, അദ്ദേഹം ഒരു മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്നു ദിലീപിൻ്റെ കൂടെ. അപ്പോൾ അദ്ദേഹം നായകനായിട്ട് വരുന്ന രണ്ട് വെബ് സീരീസുകളും ഇതിനകത്ത്, രണ്ട് എപ്പിസോഡുകളും ഇതിനകത്ത് വരുന്നുണ്ട്. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു എപ്പിസോഡ് ഡയറക്റ്റ് ചെയ്യുന്നത് അരവിന്ദ് സ്വാമിയാണ്, വേറൊരു എപ്പിസോഡ് ഡയറക്റ്റ് ചെയ്യുന്നത് സിദ്ധാർത്ഥാണ്. തീർച്ചയായിട്ടും സിദ്ധാർത്ഥ് ഇപ്പോൾ തെലുങ്കിലായാലും കന്നഡയിലായാലും കന്നഡയിലില്ല തെലുങ്കിലായാലും തമിഴിലായാലും അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് ഒരു അല്പം ഡൗൺ ആയിട്ട് നിൽക്കുന്നു
കിട്ടുന്ന ഒരു ടൈമും കൂടിയാണ്. ഇനി ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു നല്ലൊരു ഗ്രിപ്പ് അവിടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് മെച്ചപ്പെടുമെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും നല്ലൊരു നടനാണ്, നല്ല രീതിയിൽ വരട്ടെ. എന്ത് തന്നെയായാലും ഗൗതം മേനോൻ, മണിരത്നം അങ്ങനെയുള്ള വലിയ വലിയ ഡയറക്ടേഴ്സാണ് ഈ വെബ് സീരീസ് ഡയറക്റ്റ് ചെയ്യുന്നത്. മണിരത്നത്തിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന നവരസ എന്ന് പറയുന്ന ഈ വെബ് സീരീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് നാല് ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ഹിന്ദി ഇല്ല എന്നാണ് ഇപ്പോൾ ഉള്ള അറിവ്. എന്ത് തന്നെയായാലും ആമസോൺ പ്രൈമിന് അല്ല, ആമസോൺ പ്രൈമാണ് നേരത്തെ പറഞ്ഞു കേട്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്തല്ല നെറ്റ്ഫ്ലിക്സ് ആണ് ഇത് എടുക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹെവി ബഡ്ജറ്റ് ഒരു സംഭവമായി മാറാനാണ് ഇതിന് സാധ്യത കൂടുതൽ. എന്ത് തന്നെയാലും സൂര്യയെ പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ബിഗ് ബഡ്ജറ്റ് സാധനം തന്നെ ആയിരിക്കും. നല്ല ഒരു പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. മലയാളത്തിൽ നിന്ന് പിന്നെ പാർവതി ഇതിനകത്ത് ഒരു എപ്പിസോഡിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരാണോ അതിനകത്ത് മെയിൻ കഥാപാത്രം, അതോ അത് അവർ നായികയായിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്ത് തന്നെയാലും ഇതൊക്കെയാണ് ഈ ഒരു വെബ് സീരീസിൻ്റെ കാര്യം. ഇപ്പോൾ ദുൽഖർ അഭിനയിക്കുന്ന വെബ് സീരീസ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ദുൽഖർ ഒരു ഭാഗമാകുന്ന ഒരു വലിയ വെബ് സീരീസ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഒരു പക്ഷേ സൗത്ത് ഇന്ത്യയിലെ ഈ വെബ് സീരീസുകളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് മാറ്റിമറിക്കാൻ ഈ മണിരത്നത്തിൻ്റെ ഈ ഒരു സംരംഭം കൊണ്ട് സാധിക്കാൻ സാധ്യതയുണ്ട്. കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.